കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അഗ്നിപഥ് പദ്ധതിക്കെതിരെ സത്യഗ്രഹ സമരം സംഘടിപ്പിച്ചു. സമരത്തിന്റെ ഉദ്ഘാടനം കെ.പി. ശ്രീകുമാർ നിർവഹിച്ചു. കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന അഗ്നിപഥ് പദ്ധതിക്കെതിരെയും ഭരണകൂട ഭീകരതയ്ക്കെതിരെയും സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. കായംകുളം GDM ഓഡിറ്റോറിയത്തിന് സമീപം സംഘടിപ്പിച്ച സമരത്തിന്റെ ഉദ്ഘാടനം കെ.പി. ശ്രീകുമാർ നിർവഹിച്ചു. ഈ രാജ്യത്ത് നാഷണൽ ഹെറാൾഡ് കൂട്ടുവാൻ ഞാൻ അനുവദിക്കില്ല. കാരണം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ നൽകിയ സംഭാവന ചെറുതല്ല. ആ പത്രം നിലനിർത്തണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്തലമുറക്കാരായ കോൺഗ്രസ് നേതൃത്വവും ആ പത്രത്തെ നിലനിർത്തുന്നതിന് വേണ്ടി സഹായം ചെയ്യുവാൻ തീരുമാനമെടുത്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹായം കൊടുക്കാറുണ്ട്, അവരുടെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സഹായം കൊടുക്കാറുണ്ട്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ 90 കോടി രൂപ 100 തവണകളായി 2002 മുതൽ 2011 വരെയുള്ള കാലയളവിൽ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രസ്ഥാപനത്തിൽ നിലനിർത്താൻ വേണ്ടി കൊടുത്തു. ആ കൊടുത്തതിൽ ആർക്കും ഒരു അഴിമതിയും ആരോപിക്കില്ല. കാരണം കോൺഗ്രസ് ആ പണം കൊടുത്തത് എങ്ങനെയാണ്? ഇപ്പൊ CPM അവരുടെ മാധ്യമ സ്ഥാപനമായ ദേശാഭിമാനം നിലനിർത്താൻ വേണ്ടി പണം കൊടുക്കാറുണ്ട്. എവിടുന്നാ പണം കൊടുക്കുന്നത്? പാർട്ടി ഫണ്ടിൽ നിന്നാണോ? നമ്മൾ കേട്ടതാണ്. ലോട്ടറി കുംഭകോണത്തിന് നേതൃത്വം കൊടുത്ത അന്യ സംസ്ഥാന ലോട്ടറി മാഫിയയായ സാന്റിയാഗോ മാർട്ടിൻ എന്ന കുപ്രസിദ്ധ സാമ്പത്തിക കുറ്റവാളിയിൽ നിന്നും നേരറിയാൻ 1 കോടിയും നേരത്തെ അറിയാൻ 2 കോടിയും നമ്മുടെ ജയരാജൻ മാനേജിംഗ് ഡയറക്ടറായിട്ട് ഇരിക്കുമ്പോൾ ദേശാഭിമാനിക്ക് വാങ്ങിക്കൊടുത്ത നടപടി ഉണ്ടായി. AJ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ചേലക്കാട്ട് രാധാകൃഷ്ണൻ, അലക്സ് മാത്യു, N രാജഗോപാൽ, കിരൺ പത്തിയൂർ, ബിജു കണ്ണങ്കര തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കായംകുളം.